നമ്മൾ പൊതുവെ കുടുംബത്തിനെ ബേസ് ചെയ്തിട്ടാണല്ലോ ഇത്തരം സീരിയലുകൾ പോകുന്നത്. ഈ നമ്മുടെ ഈ ഒരു കയ്യത്തും ദൂരത്തിലെ കുടുംബം, ഒപ്പം തന്നെ കാസ്റ്റിംഗ്, അതൊക്കെ എത്രത്തോളം പ്രേക്ഷകർ വളരെ ജനകീയമായിട്ട് തന്നെ അതിനെ ആഘോഷിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ കാസ്റ്റിംഗിന്റെ കാര്യങ്ങളും ബാക്കിയിലേക്കൊക്കെ എത്തിയത്, എങ്ങനെയാണ്? അല്ല, നമ്മളിപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ സീരിയലിൻ്റെ ഒരു കാസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ സിനിമയെ ഭിന്നമായിട്ട് ഇതിപ്പോൾ സ്വീകരണ മുറിയിലെ അല്ലെങ്കിൽ വീട്ടിലെ ഒരു കാഴ്ചയായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ അവരുമായി കൂടെ അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള കുറെ കൂടെ അവരെ കുടുംബത്തിലുള്ള ഒരാളായെന്ന് നിലയിൽ തോന്നിക്കുകയും അതിന് പറ്റിയ ഒരു കാസ്റ്റിംഗാണ് അവരും പ്രതീക്ഷിക്കുന്നത്, അവരുടെ ഒരാളായിട്ട് മാറണമെന്നൊക്കെയാണ് കഥയിലൂടെ ഒക്കെ അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിലും അങ്ങനെ നമ്മൾ ഒരു കാസ്റ്റിംഗിലെ ഒരു പ്രത്യേകത കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് കഥാപാത്രങ്ങൾക്ക് പറ്റിയ ആർട്ടിസ്റ്റുകളെ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഈ സായികുമാർ ചേട്ടൻ്റെ മകളുടെ ഒരു കാസ്റ്റിംഗ് ഈ പറഞ്ഞ പോലെ തന്നെ വലിയ തരത്തിൽ ചർച്ചയാവുകയും പ്രേക്ഷകർ അതോടൊപ്പം തന്നെ വലിയ അർത്ഥത്തിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു കാസ്റ്റിംഗിലേക്ക് എത്തുന്നത്? സായി ചേട്ടൻ്റെ മകൾ എന്ന് പറയുമ്പോൾ വൈഷ്ണവി എന്നാണ് പേര്. വൈഷ്ണവി സായികുമാർ എന്നതിന് അപ്പുറം കൊട്ടാരക്കര ശ്രീധരനായരുടെ വലിയൊരു പാരമ്പര്യമുള്ള ഒരു ലെജൻഡറി ആർട്ടിസ്റ്റിൻ്റെ കുടുംബത്തിൽ നിന്ന് വരുന്നു അവരെ കൊച്ചുമോൾ എന്ന് പറയുമ്പം അവർ പാരമ്പര്യമായിട്ട് തന്നെ അഭിനയം അവരെ ബ്ലഡിൽ കലർന്നിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ അങ്ങനെ പാരമ്പര്യമായതുകൊണ്ട് അവർ അതേപോലെ എത്തണം എന്നില്ല, പക്ഷെ ഇവരെ സംബന്ധിച്ച് വളരെ ടാലൻ്റാണ്. ഈ പിന്നെ സായികുമാറിൻ്റെ ഒക്കെ ഒരു രീതിയിലാണ് അവരുടെ ചില പല ബിഹേവിങ് ആക്ടിങ്ങും ഒക്കെ പലപ്പോഴും അഭിനയിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന രീതിയിലാണ് അവരുടെ പല ആക്ടിങ്ങും. ഇപ്പം പുതുമുഖങ്ങൾ, ഇപ്പം സജേഷ് ആവട്ടെ, ഒപ്പം തന്നെ ഇതിൻ്റെ മകള്, ഇതൊക്കെ തന്നെ പ്രേക്ഷകർ വലിയ അർത്ഥത്തിൽ ഇവരൊക്കെ നോട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് ഇവരെയൊക്കെ കണ്ടെത്തിയത്? പുതുമുഖങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു സീനിയർ ആയിട്ടുള്ള സംവിധായകൻ അവസരം കൊടുക്കുന്നു, ധൈര്യം കാണിക്കുന്നു എന്നൊക്കെ പറയുന്നതും ഈ പറഞ്ഞ പോലെ ഒരു വലിയ ഗെയിമാണല്ലോ ഈ സീരിയൽ എന്ന് പറയുന്നത്. ലോങ് ഡ്യൂറേഷനിൽ കൊണ്ടുപോകണം, അത് പ്രേക്ഷകർ സ്വീകരിക്കണം, ഇതിൻ്റെ റേറ്റിംഗ്. എങ്ങനെയാണ് ഇത്തരം ഒരു ധൈര്യം കാണിക്കുന്നത്? അല്ല, ധൈര്യം എന്ന് പറയുന്നതിനേക്കാൾ പ്രധാനം നമ്മുടെ ഈ പറഞ്ഞ പ്രേക്ഷകരെ എപ്പോഴും ഈ പുതുമയാണ് ഇഷ്ടപ്പെടുന്നത്. അതായത് പുതിയ കഥ, ഓരോ കഥാപാത്രങ്ങളും പുതിയ പുതിയ ആർട്ടിസ്റ്റുകളെ അവതരിപ്പിക്കണം, അത് അവരിഷ്ടപ്പെടണം. അപ്പോൾ അതിന് ഏറ്റവും നല്ല വഴി ഒരു പുതിയ ഈ അതുവരെയുള്ള ഇമേജ് ഇല്ലാത്ത ഒരാളെ കിട്ടുകയാണെങ്കിൽ പ്രത്യേക നായികയുടെ കാര്യത്തിൽ നായകൻ്റെ കാര്യത്തിലൊക്കെ കടയിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കാലം ഇവർ കാണുകയും അവിടെ അഭിനയം കാണുകയും അവരോട് സഞ്ചരിക്കുകയും ചെയ്യേണ്ടതാണ് പ്രേക്ഷകർ. അപ്പോൾ അതൊരു പുതിയ അധികം നമ്മൾ കണ്ടു പഴകാത്ത മുഖങ്ങളാകുമ്പോൾ അതിന് അവർ കാണാനും അവരുമായിട്ട് അത് സംവേദിക്കാനൊക്കെ കുറേ കൂടെ എളുപ്പമാണ്. അപ്പോൾ അതാണ് അതിലൊക്കെ ഈ പുതുമുഖങ്ങളിലൂടെ നമ്മൾ കാണുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ കയ്യത്തും ദൂരത്ത് എത്ര എപ്പിസോഡായി ഇപ്പോൾ നിലവിൽ? ഇപ്പോൾ ഏതാണ്ട് 325 എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു സാർ 10 സീരിയലുകളാണ് ചെയ്തിട്ടുള്ളത്. ഈ 10 സീരിയലുകൾ എന്ന് പറയുന്ന സമയത്ത് ഇപ്പം തന്നെ പറഞ്ഞു സാറ് 300 ഒരു വലിയ ലോങ് പീരീഡാണ്. എത്ര എപ്പിസോഡുകൾ മറ്റ് സീരിയലുകൾ സാറ് അല്ല, ഞാൻ ശരിക്കും 10 ഞാൻ 33 സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. അത് ഈ ദൂരദർശൻ്റെ കാലം മുതൽ ആ കാലഘട്ടത്തിലൊക്കെ പറഞ്ഞാൽ നമ്മുടെ മെഗാ സീരിയലൊന്നും രൂപം കൊണ്ടിട്ടില്ല. ആ സമയത്ത് 13 എപ്പിസോഡ് സീരിയലാണ്. അപ്പോൾ ഒരു കഥയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഒരാഴ്ചയിൽ ഒരു ദിവസമാണ്. അതെ. അപ്പോൾ ഇന്ന് കാണുന്ന ഇത് വ്യാഴാഴ്ച 7 കാണുന്നത് അടുത്ത വ്യാഴാഴ്ചയാണ് ഇതിൻ്റെ ഭാഗം കാണുക. അപ്പോൾ അത്രമാത്രം കാത്തിരിക്കാനും ഉക്കിടണം. ആ ഉക്കിടണം, അതിന് അത് ശ്രമിച്ച് കാണാനും അതിനെല്ലാം ഒരു അന്നത്തെ പ്രേക്ഷകർ മാനസികമായിട്ട് തയ്യാറായിരുന്നു. ദൂരദർശനേ ഉള്ളൂ. പിന്നത്തെ ഒരു കഥയുടെ അടുത്ത ഭാഗം എന്ന് പറഞ്ഞാൽ അത് പിറ്റേ ദിവസം തന്നെ കാണുക, അല്ലെങ്കിൽ കാണുക എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ അവർ അവരുടെ ആസ്വാദനത്തിൻ്റെ കാര്യത്തിലും നമ്മൾ അവർക്ക് കൊടുക്കുന്ന രീതിയിലും ഒക്കെ മാറ്റങ്ങൾ ഇന്ന് വന്നിരിക്കുന്നു. നമ്മളിപ്പോൾ ഒരാഴ്ച കാത്തിരുന്ന് കാണിക്കുന്ന ഒരു കഥയുടെ പല പാർട്ടുകളും ഡെയിലി കാണിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വ്യത്യാസം മേക്കിങ്ങിലും അല്ലെങ്കിൽ അതിൻ്റെ കഥ തിരഞ്ഞെടുക്കുന്നതിലും എല്ലാ ഘടകങ്ങളിലും വന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു ഒരു ആസ്വാദനത്തിലും നിർമ്മാണത്തിലൊക്കെ വലിയൊരു മാറ്റമാണ് പഴയ ഈ സീരിയലും മെഗാ സീരിയലും തമ്മിലൊരു വ്യത്യാസം ഉണ്ടായിട്ടുള്ളത് സത്യം തന്നെയാണ്.